ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെലീസ് വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു പുതിയ ഗെയിമായിട്ടാണ് വന്നത്. അപ്പം ഈ ഗെയിമിൻ്റെ പേര് പിരിക്കാൻ കൂട്ടാന്നാണ്. അപ്പം ഇത് നല്ല അടിപൊളി ഗെയിമാട്ടോ, നല്ല രസമാണ് കളിക്കാൻ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് അതിൽ ഓളും കൂടി നിൽക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ, ലെറ്റ്സ് ഗോ. ഹായ് പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഗണിതത്തിലെ പുതിയ ഒരു കളിയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ അയച്ച കളികളെല്ലാം നിങ്ങൾ കളിച്ചിരിക്കുമല്ലോ, ടീച്ചർക്ക് അയച്ചു കൊടുത്തോ? ഇന്ന് ഞാൻ എൻ്റെ കയ്യിലൊരു ചാർട്ട് കണ്ടില്ലേ, ആ ചാർട്ടിൽ മൂന്നക്ക സംഖ്യകൾ എഴുതിയിട്ടുണ്ട്. നമുക്കിത് കളിക്കാൻ ആവശ്യമുള്ളത് ഒരു നാല് ടോക്കനുകളാണ്. ഒരേ നിറത്തിലുള്ള രണ്ട് ടോക്കനുകളും ഒരേ നിറത്തിലുള്ള രണ്ട് ടോക്കനുകളും. രണ്ടോ മൂന്നോ പേര് ചേർന്ന് നമുക്കിത് കളിക്കാം. ഒരാൾ രണ്ട് ടോക്കനാണ് ഒരു ആദ്യ റൗണ്ടിൽ ഈ കളത്തിലേക്ക് എറിയണം, എന്നിട്ട് തൊട്ടടുത്ത ആളുകൾ. ഈ കളിക്ക് നമ്മൾ പറയുന്ന പേരാണ് പിരിക്കാം കൂട്ടാം. നമുക്കൊന്ന് ഈ കളി കളിച്ചു നോക്കാം. കളിച്ചു നോക്കുമ്പോൾ ഈ കളി മനസ്സിലാവുകയുള്ളൂ. ഗണിതം വളരെ രസകരമായ രീതിയിൽ കൂട്ടാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു കളിയാണ് ഈ കളി എന്ന് പറയുന്നത്. നമുക്കൊന്ന് കളിച്ചു നോക്കിയാലോ. ഹായ് പ്രിയപ്പെട്ട കുട്ടികളെ, ഇതാണ് നമ്മൾ പിരിക്കാം കൂട്ടാം എന്ന് പറയുന്ന നമുക്കിട്ട് കളിക്കാൻ പോകുന്ന ഗെയിം. ഈ ഗെയിം നമുക്ക് ആവശ്യമുള്ള ചാർട്ടാണ് ഈ കാണുന്നത്, മൂന്നംഗ സംഖ്യയിലെ ചാർട്ടാണ്. അതുപോലെ തന്നെ അതിലേക്കുള്ള ടോക്കനുകളാണ്, ഒരാൾ രണ്ട് ടോക്കനാണ് എറിയേണ്ടത് ഒന്നാം റൗണ്ടിൽ. ഒരാൾ ഒന്നാം റൗണ്ട് എഴുതി കഴിഞ്ഞ ശേഷമാണ് അടുത്ത ആൾ ഒന്നാം റൗണ്ട് എറിയുന്നത്. ഇവിടെ നോക്കും, നമുക്ക് ഈ ഗെയിം ഒന്ന് കളിക്കാൻ പോകാം. ഹായ് പ്രിയപ്പെട്ട കുട്ടികളെ, ഇതാ ഇവിടെ നമ്മൾ ഗെയിം ആരംഭിക്കപ്പെടാൻ പോവുകയാണ്. മൂന്നക്ക സംഖ്യയുള്ള ചാർട്ട് നിങ്ങളുടെ മുമ്പിലുണ്ട്. ജസ ഇവിടെ ടോക്കൺ എറിയാൻ പോവുകയാണ്. നമുക്ക് നോക്കാം, ജസ ടോക്കൺ എറിഞ്ഞിട്ട് ഏതൊക്കെ സംഖ്യയിലാണ് വന്ന് വീഴുന്നത് നോക്കാം. അതെ, ഒന്നാമത്തെ ടോക്കൺ വന്ന് വീണ്, രണ്ടാമത്തെ ടോക്കൺ വന്ന് വീണതും ജസ പറയും. എനിക്ക് കിട്ടിയത് 538 375. ഓക്കെ ജസ, അത് നമ്മൾ റൗണ്ടിൽ കിട്ടിയ സംഖ്യ തുക എന്ന ചാർട്ടിലേക്ക് ഒന്ന് എഴുതിയാൽ മോൾ. ഓക്കെ, ഇനി എൻ്റെ ഉയരമാണ്, ഞാൻ അനുവരെ ടോക്കന് എറിയാൻ പോകുന്ന സംഖ്യയിൽ നോക്കാം നമുക്ക്. എനിക്ക് കിട്ടിയിരിക്കുന്നത് 353 375. ഞാനത് റൗണ്ട് കിട്ടിയ സംഖ്യ തുക എന്ന ബോർഡിലേക്ക് മാറ്റി എഴുതുകയാണ്. നമുക്ക് നോക്കാം, 375 + 353. ഈ ഗെയിമിൽ ഒന്നാമത്തെ റൗണ്ടിലെ സംഖ്യയെ പിരിച്ചെഴുതാൻ പോവുകയാണ് ജസ. ഒന്ന് നോക്കാം നമുക്ക്, 300 + 500 + 30 = 8. നമുക്കിത് കൂട്ടി നോക്കാം. 5 + 8 = 13 + 70 = 300 + 500 = 800. 5 + 8 = 13 = 70 + 30 = 100 + 300 + 500 = 800. തുക 913. കിട്ടിയ സംഖ്യ എൻ്റെ ഫസ്റ്റ് റൗണ്ടിലെ സംഖ്യ ജസ തന്നെ അത് പിരിച്ചെഴുതും. നമുക്കൊന്ന് നോക്കാം സംഖ്യ എങ്ങനെയാണ് പിരിച്ചെഴുതും. എനിക്ക് കിട്ടിയ സംഖ്യ 375 + 353 എങ്ങനെയാണ് ജസ അത് പിരിച്ചെഴുതുക? 300 + 70 = 500 + 50 = 3 5 + 3 = 8 + 70 = 120 + 300 = 600.
അഞ്ചും മൂന്നും എട്ട്, എഴുപതും അമ്പതും നൂറ്റി ഇരുപത്, മുന്നൂറും മുന്നൂറും അറുന്നൂറ്. തുക എഴുന്നൂറ്റി ഇരുപത്തി എട്ട്. തുക എത്രയാണ്? എഴുന്നൂറ്റി ഇരുപത്തി എട്ട്. ജസൻ, നിനക്ക് ആദ്യം കിട്ടിയ സംഖ്യ എത്രയാണ്? തൊള്ളായിരത്തി പതിമൂന്ന്. എനിക്ക് കിട്ടിയതോ എഴുന്നൂറ്റി ഇരുപത്തി എട്ട്. എന്നെക്കാളും എത്ര കൂടുതൽ നിനക്ക് കിട്ടി? നൂറ്റി എൺപത്തി അഞ്ച്. നൂറ്റി എൺപത്തി അഞ്ച് കിട്ടിയല്ലേ. ഇനി നമുക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് പോകാം അല്ലേ. നമ്മൾ രണ്ടാമത്തെ റൗണ്ട് കളിച്ചപ്പം ജസക്ക് കിട്ടിയത് എന്തായിരുന്നു? നൂറ്റി അറുപത്തി ഒന്നും ഇരുന്നൂറ്റി അൻപത്തി ഒന്നും. ഇരുന്നൂറ്റി അൻപത്തി ഒന്നും അത് പിരിച്ചു എഴുതിയിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ? ആ പിരിച്ചു എഴുതിയിട്ട് ആകെ കിട്ടിയ തുക എത്ര മോളെ? നാനൂറ്റി നാൽപ്പത്തി രണ്ട്. നാൽപ്പത്തി രണ്ട്. രണ്ടാമത് ഞാൻ എറിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതോ അഞ്ഞൂറ്റി ഇരുപത്തി നാലും മുന്നൂറ്റി ഇരുപത്തി നാലും. അഞ്ഞൂറ്റി ഇരുപത്തിനാലും മുന്നൂറ്റി ഇരുപത്തി നാലും ആകെ തുക എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. ആർക്കാണ് ഇവിടെ ഏറ്റവും അധികം കിട്ടിയത്? ആ എണ്ണൂറ്റി നാൽപ്പത്. എത്രയാണ് കൂടുതൽ കിട്ടിയത്? നാനൂറ്റി ആറ്. പ്രിയപ്പെട്ട കുട്ടികളെ, ഇതുപോലെ നിങ്ങൾ നിങ്ങൾ വീടുകളിൽ നിന്ന് നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കുക ഗണിതം. അപ്പം വളരെ രസകരമായ രീതിയിൽ നിങ്ങൾക്ക് ഇതിനെന്ത് ചെയ്യാം, കൂട്ടാൻ കഴിയും, പിരിച്ചെഴുതാൻ കഴിയും, അതുപോലെ തന്നെ സങ്കലനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ രസകരമായ വീഡിയോ കളിച്ച് നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും.